നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. ഇൻസ്റ്റഗ്രാം പോസ്റ്റിങ്ങിലൂടെ കോടികൾ വാരിക്കൂട്ടി കായിക താരങ്ങളും ഓരോ വർഷവും ഇൻസ്റ്റഗ്രാം പോസ്റ്റിങ്ങിലൂടെ സമ്പന്നരായവരുടെ പട്ടിക ഇൻസ്റ്റഗ്രാം പുറത്തുവിടാറുണ്ട്. ഇത്തവണ പട്ടിക പുറത്തുവിട്ടപ്പോൾ ആദ്യമായി ഒരു കായിക താരം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ഫുട്ബോൾ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. 30.8 കോടി ഇൻസ്റ്റാ ഫോളോവേഴ്സ് ഉള്ള ക്രിസ്ത്യാനോയ്ക്ക് ഒരു സ്പോൺസേഡ് പോസ്റ്റിന് ലഭിക്കുന്നത് 11.95 കോടി രൂപയാണ്. ഹോളിവുഡ് താരവും മുൻ WWE താരവുമായ ദ റോക്ക് ഡ്വെയ്ൻ ജോൺസണെയാണ് പിന്തള്ളിയത് ക്രിസ്ത്യാനോ. അർജന്റൈൻ ഫുട്ബോൾ മാന്ത്രികൻ ലയണൽ മെസ്സി 7ാം സ്ഥാനത്താണുള്ളത്. 8.66 കോടി രൂപയാണ് മെസ്സിക്ക് ഒരു സ്പോൺസേഡ് പോസ്റ്റിന് പ്രതിഫലം ലഭിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും പട്ടികയിൽ ഉൾപ്പെട്ട കായിക താരം വിരാട് കോഹ്ലിയാണ്. 13.2 കോടി ഫോളോവേഴ്സ് ഉള്ള കോഹ്ലിക്ക് ഒരു സ്പോൺസേഡ് പോസ്റ്റിന് ലഭിക്കുന്നത് 5 കോടി രൂപയാണ്. ഇന്ത്യയിൽ നിന്നും ആദ്യ 30-ൽ ഉൾപ്പെട്ടത് കോഹ്ലിക്ക് പുറമെ ബോളിവുഡ് താരം പ്രിയങ്ക ചോപ്രയാണ്. 27ാം സ്ഥാനത്താണ് പ്രിയങ്ക ചോപ്ര നിൽക്കുന്നത്. പ്രിയങ്കയുടെ ഒരു പോസ്റ്റിന് ഏകദേശം 3 കോടി രൂപയാണ് പ്രതിഫലം ലഭിച്ചു വരുന്നത്.